അസ്സലാമു അലൈക്കും. ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു ഇഫ്താറിന് വിളമ്പാൻ പറ്റുന്ന നല്ലൊരു ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചിക്കൻ റെസിപ്പിയാണിത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. ഇത് ചെറിയതായിട്ട് ചൂടുള്ള പാലാണ് ഒഴിക്കേണ്ടത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർക്കുക. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുക. കുറേശ്ശെയായിട്ടാണ് ചേർക്കേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഫ്ലോർ ഇട്ടിട്ട് അവിടെ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിയേക്കാൾ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് വേണം ഇതിൻ്റെ മാവ് എടുക്കാനുള്ളത്. ഇപ്പോൾ ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ആ ടൈമോട് നമുക്ക് ഇതിൽ ഫില്ലിങ് റെഡിയാക്കാം. കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഇവയെല്ലാം കൂടി ചേർത്ത് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതൊരു പാൻ ചൂടാക്കി അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് നന്നായിട്ട് പൊങ്ങി വന്നിരുന്നു. അതൊന്ന് പരത്തിയെടുത്തതാണിത്. ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നല്ല തിക്ക് ആവേണ്ട ആവശ്യമില്ല, എന്നാൽ നല്ല തിന്നാവാനും പാടില്ല. ഒരു ചെറുതായിട്ടുള്ളൊരു ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. നല്ല കട്ടി കുറയാതെ ശ്രദ്ധിക്കണം. ഇനി കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തത് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്യാണ്. എല്ലായിടത്തും ഒന്നാക്കണം. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് നെയ്യും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളകാണ് ചേർക്കുന്നത്. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് കൂടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്താണ്, അതും എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി എടുത്താണ്, അതും എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇത് റോൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. ഇത്
നല്ല സ്പീഡായി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് ചെയ്യണം. ഇത് മുഴുവനായിട്ടും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടർ ബാക്കി കൂടെ ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അതിലാണ് ഇത് കട്ട് ചെയ്തിട്ട് വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ഡഫ് ആദ്യം ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പതുക്കെ കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് നൂല് വെച്ചിട്ടും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കത്തി കൊണ്ടാണ് കട്ട് ചെയ്യണത്. ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്ത് ഞാൻ ഈ സോസ് പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ അത് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് ടൈം കൂടെ ഇതിൽ തന്നെ ഇരിക്കണം. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ.